ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. प्रणाम माताजी। पूर्णज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरुन् वैष्णवांश श्रीरूपं साग्रजातम् सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी शफानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री कृष्ण श्री कृष्ण। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। निगमकल्पतरोर्गलितं फलं सुखमुखादमृतद्रवसंयुतं पिबत भागवतं रसमालयं मुहुरहो सिकाकुविभावुकाः। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवदुत्तमश्लोके भक्तिर्भवति नैष्टिकीम्। कृष्णाय वासुदेवाय देवकीनन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण। मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महादना मन्निष्ठारक मद्भाग्य मदानन्द नमोस्तुते। ग्रन्थ श्रीमद्भागवतम की जय प्रभुपा की जय। श्रीमद्भागवतम സ്കന്ധം 1 അധ്യായം 18 പരീക്ഷിത് മഹാരാജാവ് രാവണ കുമാരനാൽ ശപിക്കപ്പെടുന്നു. ശ്ലോകം 30. നമോ ഭഗവതേ വാസുദേവായ ഇത്യുക്ത്വാ രോഷതാം രാക്ഷോ വയസ്യാനുഷിബാലകഃ കൗശിക്യാപ ഉപസ്പൃശ്യ വജ്രം വിസസർജഃ. ശ്രീകൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ओम नमो भगवते वासुदेवाय। इत्युक्त्वा रोषतां राक्षो वयस्यानुषिबालकः वाग्वज्रं विससर्जः. ഹരേ കൃഷ്ണ. ഇതി ഉക്ത്വാ ഇപ്രകാരം പറഞ്ഞ് രോഷതാമ്രാക്ഷ കോപത്താൽ ചുവന്ന നേത്രങ്ങളോടെ വയസ്യാൻ സഹകളിക്കാരോട് ഋഷിബാലക ഋഷിപുത്രൻ കൗശിക നദി ആപഹ ജലം ഉപസ്പൃശ്യ സ്പർശിച്ച് വാക്കുകൾ വജ്രം ശനിപാതം വിസസർജ പുറപ്പെടുവിച്ചു. ഭാവിയിൽ വർത്തനം ഭാവർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് ജി.
കോപത്താൽ രക്തവർണിതമായ നേത്രങ്ങളോടെ കൗശിക നദിയിലെ ജലത്തിൽ സ്പർശിച്ചുകൊണ്ട് തന്റെ കളിക്കൂട്ടുകാരെ സാക്ഷിയാക്കി ആ ഋഷിപുത്രൻ ഇപ്രകാരം ശപിച്ചു. അപ്പോ നമ്മൾ നേരത്തെ കണ്ടു, നേരത്തെ ഉണ്ടായിരുന്ന ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഈ ബ്രാഹ്മണകുമാരൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആദ്യം പരീക്ഷിത് മഹാരാജാവിനെ നിന്ദിച്ചു അല്ലെ, ഒരു കാവൽ പട്ടിയെ പോലെ നിന്ദിച്ചു ബ്രാഹ്മണകുമാരൻ. നിന്നിട്ട് ഭഗവാൻ ഇവിടുന്ന് പോയതിനു ശേഷം, നമ്മളെയൊക്കെ സംരക്ഷിക്കേണ്ട ഭഗവാൻ ഇവിടുന്ന് പോയതിനു ശേഷം ഇവരെയൊക്കെ ശിക്ഷിക്കാനുള്ള ജോലി എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യം വന്ന അല്ലെ, വളരെ കോപത്തോടു കൂടി, ചെറിയ കുട്ടിയാണ് അല്ലെ ശൃംഗി പറയുന്നത്, ബ്രാഹ്മണകുമാരനാണ്, ചെറിയ കുട്ടിയാണ്. അപ്പൊ വളരെ രക്തവർണമായ നേത്രങ്ങളോടെ ആ കുട്ടി കൗശിക നദിയിലെ ജലം സ്പർശിച്ചുകൊണ്ട് ശപിക്കുകയാണ് ഉണ്ടായത്. ആരെ? പരീക്ഷിത് മഹാരാജാവിനെ. ആരുടെ മുന്നിലാണ് ഇത് പറയുന്നത്? പറയണ്ടായി, അതായത് നിങ്ങൾ കണ്ടോളൂ, ഞാനാണ് ഇയാളെ ശിക്ഷിക്കാൻ പോണത് അല്ലെ, എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ഭഗവാൻ ശിക്ഷിക്കാൻ എന്ന് പറയണ്ടേ. ആരോടാണ് പറഞ്ഞത്? തന്റെ കളിക്കൂട്ടുകാരോടാണ് ഈ പറയുന്നത് അല്ലെ. ഈ ശൃംഗി തന്റെ കൂട്ടുകാരായിട്ടുള്ളവരുടെ അടുത്താണ് ഈ പറയുന്നത്. വളരെ ദേഷ്യത്തോടു കൂടി ശപിക്കുകയാണ് ആ കുട്ടി രാജാവിനെ, പരീക്ഷിത് മഹാരാജാവിനെ. ഭക്തി വേദാന്ത സ്വാമി പ്രഭാക്കിച്ച് പരീക്ഷിത് മഹാരാജാവ് ശപിക്കപ്പെടാനുണ്ടായ സാഹചര്യം വെറും ബാലിശമാണെന്ന് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കാം. നിഷ്കളങ്കരും വിവേകമില്ലാത്തവരുമായ തന്റെ കളിക്കൂട്ടുകാർക്ക് മധ്യേ ശൃംഗി തന്റെ ധാർഷ്ട്യം അഥവാ ബ്രാഹ്മണീയ ശക്തി പ്രദർശിപ്പിക്കുകയായിരുന്നു. എല്ലാ മാനവ സമൂഹത്തിനും മഹാഹാനി വരുത്തുന്ന അത്തരം മഹാപാപത്തിൽ വിവേകമുള്ള ഏതൊരു വ്യക്തിയും അവനെ പിന്തിരിപ്പിക്കുമായിരുന്നു. പരീക്ഷത്തിനെ പോലൊരു മഹാനായ രാജാവിനെ വധിക്കുന്നത് സ്വായത്തമാക്കിയ ബ്രാഹ്മണീയ ശക്തിയുടെ പ്രദർശനം മാത്രമാകുന്നു. അവിവേകിയും അവിനീതനുമായ ഋഷിപുത്രൻ ആ മഹാപരാധം പ്രവർത്തിച്ചു. കളിക്കൂട്ടുകാരുടെ മുന്നിലാണ് വലിയ ആളാകാൻ വേണ്ടിയിട്ട് ആ കുട്ടി. പക്ഷെ ആ കുട്ടിക്ക് എന്തുണ്ടായിരുന്നു? നമ്മൾ ആദ്യത്തെ ശ്ലോകങ്ങളില് കണ്ടിട്ടുണ്ട്, കുട്ടിക്ക് തേജസ് ഉണ്ടായിരുന്നു അല്ലെ. ഒരു ബ്രാഹ്മണ കുമാരനായതുകൊണ്ട്, ശമീക മഹർഷിയുടെ പുത്രനാണ്, അദ്ദേഹത്തിന്റെ ശിഷ്യത്വത്തില് വളർന്നിട്ടുള്ള കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് തേജസ്സും കഴിവും ഉണ്ടായിരുന്നു. അതുപോലെ ബ്രാഹ്മണീയമായിട്ടുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്. പക്ഷെ പെട്ടെന്ന് ഒരു ദേഷ്യം വന്നു, ഒരിത്തിരി അഹങ്കാരവും ദേഷ്യവും ഒക്കെ വന്നപ്പോ ചെയ്ത ആ പ്രവൃത്തി ആ കുലത്തെ തന്നെ, അതായത് ബ്രാഹ്മണ സമൂഹത്തെ തന്നെ അധപതിപ്പിച്ചു എന്നാണ് നമ്മൾ കണ്ടത് അല്ലെ. ആ ഒരു സമയം മുതലാണ് ബ്രാഹ്മണർ അധപതിച്ചു തുടങ്ങിയത് എന്നാണ് പറയുന്നത്. ബ്രാഹ്മണ കുലം തന്നെ അധപതിക്കാൻ ഇടയാക്കിയ ഒരു പ്രവൃത്തിയാണ് ആ കുട്ടിയാൽ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോ പരീക്ഷിത് മഹാരാജാവിനെ പോലൊരു മഹാനായ രാജാവിനെ വധിക്കുന്നത് സ്വായത്തമാക്കിയ ബ്രാഹ്മണീയ ശക്തിയുടെ പ്രദർശനം മാത്രമാകുന്നു. അപ്പൊ ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമായിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? പരീക്ഷിത് മഹാരാജാവ് ഒരു ജീവനുള്ള പാമ്പിനെ അല്ല ധ്യാനത്തിലിരിക്കുന്ന മഹർഷിയുടെ കഴുത്തിലിട്ടത്. ഒരു ചത്തുപോയ പാമ്പാണ് അല്ലെ. അതൊരു ഉപദ്രവം ചെയ്യില്ല. ഒത്തിരി അപമാനിച്ചു. അത് തെറ്റായ പ്രവൃത്തി തന്നെയാണ്. രാജാവിന്റെ ഭാഗത്ത് സംഭവിച്ചതും ഒരു ചെറിയ തെറ്റാണ്. പക്ഷെ അതിന് ഇതുപോലൊരു ശാപവാക്ക്, അതും ഇത്രയും ചെറിയൊരു കുട്ടിയായിട്ടുള്ള ഒട്ടും എന്താ പറയാ ബുദ്ധിയോടുകൂടി അല്ല ആ കുട്ടി പ്രവർത്തിച്ചത്. തന്റെ പെട്ടെന്നുള്ള ദേഷ്യത്തില് ചെയ്ത പ്രവൃത്തിയാണത്. അപ്പോ അതൊരു വിവേകമില്ലാത്ത പ്രവൃത്തിയായി. അത് ബ്രാഹ്മണരുടെ കുലത്തെ തന്നെ അധപതിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയായി എന്ന് പറയുന്നു. ഇനി ആ കുട്ടി ശപിക്കുന്നതാണ് നമ്മൾ അടുത്ത ശ്ലോകങ്ങളിൽ കാണുന്നത്. നമോ ഭഗവതേ വാസുദേവായ ഇതം ഇതി ലംഘിതമര്യാദം തക്ഷക സപ്തമേഹനീ ദംശ്യതി സ്മ കുലാംഗാരം ചോദിതോ മേ തദ്രുഹം. ഹരികൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ലംഘിതമര്യാദം തക്ഷക സപ്തമേഹനീ സ്മ കുലാംഗാരം ചോദിതോ മേ തദ്രുഹം. ലംഘിത സഭ്യത. തക്ഷക എന്ന സർപ്പം സപ്തമേ ഏഴാം അഹനി ദിവസം സംക്ഷ്യതി ദംശിക്കും സ്മ നിശ്ചയമായും കുല അങ്കാരം കുലത്തിലെ നീചൻ ചോദിത ചെയ്യുകയാൽ മേ എന്റെ തദ്രുഹം പിതാവിനോട് ശത്രുതാ മനോഭാവം. ഋഷിപുത്രനായ ബ്രാഹ്മണകുമാരൻ രാജാവിനെ ഇപ്രകാരം ശപിച്ചു. ഉപചാര മര്യാദകൾ തച്ചുടച്ച് തന്റെ താതനെ അപമാനിച്ചതിനാൽ ഇന്നേക്ക് 7ാം നാൾ ആ കുലത്തിലെ അത്യന്തം നീചനായ പരീക്ഷിത് മഹാരാജാവിനെ
തക്ഷകൻ ദംശിക്കും. അപ്പൊ ഇതാണ് ബ്രാഹ്മണകുമാരനാൽ നൽകപ്പെട്ടിട്ടുള്ള ശാപം. പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം കൂടെ ഉള്ളൂ. 7ാമത്തെ ദിവസം അദ്ദേഹം തക്ഷകൻ എന്ന സർപ്പദംശനം ഏറ്റിട്ട് അതായത് തക്ഷകൻ എന്ന സർപ്പത്തിന്റെ ദംശനം ഏറ്റുകൊണ്ട് മരണപ്പെടണം എന്നുള്ള ശാപമാണ് ശൃംഗി കൊടുത്തത്. ഇപ്പോ ബ്രാഹ്മണകുമാരനായിരുന്നു, ബ്രാഹ്മണിക്കൽ ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഒരു തേജസ്സും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇനി എന്താ ചെയ്യാൻ പോണത്? ഇനി ഇല്ലാണ്ടാവാൻ പോണ കുട്ടിയുടെ ബ്രാഹ്മണ തേജസ് പോലും ഇല്ലാതെയാവാണ് ഇനി ഈ ഒരു ശാപത്തോടു കൂടി. അത് തെറ്റായ ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാക്കിച്ച് ബ്രാഹ്മണീയ അധികാരത്തിന്റെ അഥവാ ശക്തിയുടെ ദുർവിനിയോഗം ഇപ്രകാരം ആരംഭിച്ചു. ക്രമേണ കലിയുഗത്തിൽ ബ്രാഹ്മണീയ ശക്തി ശൂന്യരും ബ്രാഹ്മണീയ സംസ്കാര ശൂന്യരുമായി തീർന്നു. കുലാങ്കരൻ അഥവാ കുലത്തിലെ ഏറ്റവും നീചൻ അഥവാ കുലദ്രോഹി പരീക്ഷിത് മഹാരാജാവാണെന്ന് ആ ബ്രാഹ്മണൻ കരുതി. എന്നാൽ യഥാർത്ഥത്തിൽ സ്വയം ആ ബ്രാഹ്മണകുമാരനായിരുന്നു കുലദ്രോഹി. ഇപ്പോ കുലദ്രോഹിയായിട്ട് ബ്രാഹ്മണകുമാരൻ ചുമത്തിയത് പരീക്ഷിത് മഹാരാജാവിനെ ആണെങ്കിലും തന്റെ കുലം മുഴുവൻ നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്ത കുട്ടിയായി മാറി ആര്? ആ ബ്രാഹ്മണകുമാരൻ എന്നാണ് പറയുന്നത്. കാരണം നേരത്തെ നമ്മള് ധർമ്മരാജാവ്, അതായത് കാളയുടെ രൂപത്തിൽ വന്നിട്ടുള്ള ധർമ്മരാജാവ് പരീക്ഷിത് മഹാരാജാവിനോട് കർമ്മത്തെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. അല്ലെ, ആരാണ് തെറ്റ് ചെയ്തതെന്ന് എനിക്ക് അറിയില്ല. ചില ദാർശനികർ ഇങ്ങനെ പറയുന്നു, ചില ദാർശനികർ ഇങ്ങനെ പറയുന്നു എന്ന് എടുത്തെടുത്ത് പറയണ്ടായി അല്ലെ. എന്നിട്ട് താങ്കൾ തന്നെ തീരുമാനിക്കൂ ആരെയാണ് ശിക്ഷിക്കേണ്ടത് എന്ന് പറയാ ചെയ്തത്. അല്ലാണ്ട് ധർമ്മരാജാവ് ഒരിക്കലും കലിപുരുഷനാണ് ഞങ്ങളോട് തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞില്ല. പക്ഷെ തന്റെ തിരിച്ചറിവ്, വിവേകബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷിത് മഹാരാജാവിനോട് അതിനുള്ള ഡിസിഷൻ എടുക്കാൻ പറയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ആയിരിക്കണം നമ്മളൊരു ഡിസിഷൻ എടുക്കുന്നത്. എവിടെയാണ് തെറ്റ്, ആര് ചെയ്തു തെറ്റ്, അതിന് എന്ത് അർഹമായ ശിക്ഷയാണ്. കലിപുരുഷനെ പരീക്ഷിത് മഹാരാജാവ് വധിച്ചില്ല അല്ലെ. നമ്മൾ കണ്ടു, ധർമ്മത്തിന്റെ 3 കാലം നശിച്ചിട്ട് നമ്മൾ കണ്ടു. എന്നിട്ടും പരീക്ഷിത് മഹാരാജാവ് പരീക്ഷിത് മഹാരാജാവ് എന്താ ചെയ്തത്? കലിക്ക് ഇരിക്കാൻ സ്ഥാനം കൊടുത്തത്. കലിക്ക് ഇരിക്കാൻ ഒരു സ്ഥാനം, അതായത് എന്നിട്ട് ആ കലിക്ക് ഇരിക്കേണ്ടതായ സ്ഥാനം ഒന്നും ദുർവിനിയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് തന്റെ ജനങ്ങളെ ഭക്തരാക്കുകയും ചെയ്തു. അങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവ് അതിനൊരു സൊല്യൂഷൻ കണ്ടത്. പക്ഷെ ഇവിടെ ബ്രാഹ്മണകുമാരനാണെങ്കിലോ ഒന്നും കറക്റ്റായി നോക്കിയോ ആലോചിച്ചോ ചെയ്യാനുള്ള പ്രായവും പക്വതയും ആ കുട്ടിക്ക് എത്തിയിട്ടില്ല. പക്ഷെ താനൊരു ബ്രാഹ്മണ ബാലനാണ്, തനിക്ക് എല്ലാ കഴിവും ഉണ്ട് എന്നുള്ള ഒരു അഹങ്കാരം ആ കുട്ടിക്ക് വന്നു. അല്ലെ, കുറച്ച് അറിവും കുറച്ച് വിദ്യാഭ്യാസം ഒക്കെ കിട്ടിയപ്പോ തന്നെയും നല്ല വലിയൊരു കുലത്തിലായി ജനിച്ചു എന്നതുകൊണ്ടും ആ കുട്ടി ഏറ്റവും കൂടുതൽ അഹങ്കാരം വന്നു. പിന്നെ കുട്ടിയാണ് അല്ലെ, കുട്ടിയെ ആ ഒരു ബുദ്ധിശൂന്യത അവൻ എന്താ പറയാ സ്വന്തം അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഒരു വലിയ സംഭവമാണെന്നൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി ആ കുട്ടി തെറ്റായ രീതിയിലൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ശരിയായ രീതിയിൽ എന്ത് ശിക്ഷ കൊടുക്കണം എന്ന് അറിഞ്ഞല്ല ശിക്ഷിച്ചത് ആ കുട്ടി. അപ്പോ ശൃംഗിയാണ് ഇവിടെ എന്താണ് കുലദ്രോഹിയായി മാറിയതെന്ന് ശിലപ്രഭുപാദ്ര പറയാണ്. എന്തെന്നാൽ അവൻ കാരണമാണ്, അവന്റെ വിവേകമില്ലാത്ത പ്രവൃത്തിയാലാണ് ബ്രാഹ്മണർ വിഷപ്പല്ലിൽ വേർപെടുത്തപ്പെട്ട സർപ്പങ്ങളെ പോലെ ശക്തിശൂന്യരായി തീർന്നത്. വിഷപ്പല്ലുള്ളിടത്തോളം കാലം പാമ്പ് ഏവരിലും ഭീതി ജനിപ്പിക്കുന്നവയാണ്. അല്ലാത്ത പക്ഷം അതിനെ കുട്ടികൾ മാത്രം ഭയപ്പെടുന്നു. കലിസത്വം ആദ്യം ബ്രാഹ്മണകുമാരനെ പരാജയപ്പെടുത്തി, പിന്നെ ക്രമേണ മറ്റു കുലങ്ങളുടെയും മേൽ തന്റെ ആധിപത്യം ചെലുത്തുന്നു. പ്രകാരം ഈ യുഗത്തിലെ സമഗ്ര ശാസ്ത്രീയമായ വർണ്ണവ്യവസ്ഥിതികളും ദുഷിച്ച ഒരു ജാതി സമ്പ്രദായം അവലംബിച്ചിരിക്കുന്നു. മാത്രവുമല്ല, ഇപ്പോൾ അതും കലിയുഗത്തിന്റെ മായിക പ്രഭാവത്താൽ അതുപോലെ സ്വാധീനിക്കപ്പെട്ട മറ്റൊരു വിഭാഗം ജനങ്ങളാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നു. ഈ ദുഷിക്കലിന് മൂല കാരണം എന്തെന്ന് ഒരുവൻ തിരിച്ചറിയണം. മാത്രവുമല്ല, അതിന്റെ ശാസ്ത്രീയമായ മൂല്യം എന്തെന്ന് മനസ്സിലാക്കാതെ വർണ്ണാശ്രമ വ്യവസ്ഥിതിയെ നിരാകരിക്കാൻ പരിശ്രമിക്കുകയും അരുത്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഈ ഒരു കലികാലത്തിൽ എല്ലാ സമൂഹവും നശിച്ചു പോയിരുന്നു അല്ലെ. അതിന്റെ സ്റ്റാർട്ടിങ് വന്നു ഇത് ബ്രാഹ്മണരാണ് എല്ലാത്തിന്റെയും ബേസ്. കാരണം അവർക്കാണ് എല്ലാ ജ്ഞാനവും ഉള്ളത്. അവരാണ് ഈ ജ്ഞാനം പകർന്നു കൊടുത്ത് മറ്റുള്ളവരെ കൂടി ഭക്തിയിലേക്ക് കൊണ്ടുവരേണ്ടതും ശരിയായ ധാർമ്മികമായ മാർഗങ്ങളിലൂടെ നടത്തേണ്ടതുമായിട്ടുള്ള ഡ്യൂട്ടി ശരിക്കും ബ്രാഹ്മണർക്കാണ്. അപ്പൊ അവിടെ ബ്രാഹ്മണര് തന്നെ ദുഷിച്ചു പോകുമ്പോ എന്ത് സംഭവിക്കുന്നു? മുഴുവൻ സമൂഹവും നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ സ്വാധീനിക്കപ്പെട്ട മറ്റൊരു വിഭാഗം ജനങ്ങളാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നു. അപ്പോ കലിയുഗത്തില് എന്താണ്, എല്ലാവരും ദുഷിതരായി മാറുകയാണ് ചെയ്തത്. അതിന്റെ ശാസ്ത്രീയമായ മൂല്യം എന്തെന്ന് മനസ്സിലാക്കാതെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതിയെ നിരാകരിക്കാൻ പരിശ്രമിക്കരുത്. ഇപ്പൊ ഭഗവാൻ തന്നിട്ടുണ്ട്, ആ ഒരു റൂൾസ് പ്രകാരം മാത്രം
നമ്മൾ പോയാൽ മതി അല്ലെ. ഇവിടെ ശൃംഗി എന്താ ചെയ്തത്? രാജാവിനെ തീരെ വില കുറഞ്ഞ ഒരാളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത് അല്ലെ. പക്ഷെ ഞങ്ങളാണ് ഉടമസ്ഥർ, അതായത് ബ്രാഹ്മണർ എന്ന് പറയുന്നത് സമൂഹത്തിൽ ഏറ്റവും ഉയർന്നവരാണ്. ക്ഷത്രിയരാണെങ്കിൽ പോലും അവരെന്താണ്, തീരെ താഴ്ന്ന വർഗത്തിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി വളരെ കോപത്തോടു കൂടി ശപിക്കുകയുണ്ടായത്. തതോ ഭേത്യാശ്രമം ബാലോ ഗലേ സർപ്പകളേവരം പിതരം ദീക്ഷ്യ ദുഃഖാർത്തോ മുക്തകണ്ഠോരുരോധഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ആശ്രമം ബാലോ ഗലേ സർപ്പകളേവരം ഗലയല്ല ഗളയാണ്, കഴുത്തെന്നുള്ള അർത്ഥം. പിതരം ദീക്ഷ ദുഃഖാർത്തോ മുക്തകണ്ഠോരുരോധഃ. ഹരേ കൃഷ്ണ. തതഃ പിന്നെ, അധ്യേത്യ അകത്ത് പ്രവേശിച്ച ശേഷം, ആശ്രമം ബാലഹ ബാലൻ, ഗളേ സർപ്പത്തിന്റെ തോളിൽ, കളേവരം ശരീരം, പിതരം പിതാവിന്റെ, ദീക്ഷ കണ്ട്, ദുഃഖാർത്ഥനായി, മുക്തകണ്ഠ ഉറക്കെ, രുരോധ വിലപിച്ചു, ആ ഭാവിയിൽ. വർത്തനം ഭാവാർത്ഥം മേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അനന്തരം ആശ്രമത്തിൽ മടങ്ങി വന്ന ഋഷിപുത്രനായ ബ്രാഹ്മണകുമാരൻ തന്റെ താതന്റെ ചുമലിൽ പാമ്പിനെ കണ്ട് ദുഃഖാർത്ഥനായി അത്യുച്ചത്തിൽ നിലവിളിച്ചു. അപ്പോ ശൃംഗിക്ക് ഒരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അച്ഛന്റെ കഴുത്തിൽ ആ പാമ്പിനെ കണ്ടതിന് ശേഷമാണ് കുട്ടിക്ക് ദേഷ്യം വന്നതും കുട്ടി രാജാവിനെ നിന്ദിച്ചതും രാജാവിനെ ശപിച്ചതും അല്ലെ. ആ കുട്ടി അതിനുശേഷമാണ് എവിടെ പോയി പറഞ്ഞത്? ഒരു ജലം സ്പർശിച്ചുകൊണ്ടാണ് ശപിച്ചത് അല്ലെ. അപ്പൊ അവിടെ നിന്ന് പോയി ആ കുട്ടി പോയിട്ട് കൗശിക പറയുന്ന നദിയിലെ ജലം സ്പർശിച്ചുകൊണ്ടാണ് ആ കുട്ടി പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചത്. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് അച്ഛന്റെ കഴുത്തിൽ പാമ്പ് കിടക്കുന്നത് കണ്ടപ്പോ ആ കുട്ടി വിഷമം കൊണ്ട് കരഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ കുട്ടിക്ക് ഉള്ളിലൊരു വിഷമം വന്നിട്ടുണ്ടാവണം. അതായത് ഞാനൊരു തെറ്റായ ശാപമാണ് ചെയ്തത്. വളരെ ചെറിയ കുട്ടിയല്ലേ. അപ്പൊ ആ ഒരു ബാലകുട്ടിയായിട്ടുള്ള ആ കുട്ടിയുടെ ഒരു പ്രവൃത്തി തെറ്റായി പോയതായിട്ട് ആ കുട്ടിയുടെ ഉള്ളിൽ ഫീൽ ചെയ്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് അങ്ങനെ നിലവിളിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. മഹാപരാധം പ്രവർത്തിച്ചതിനാൽ ബ്രാഹ്മണകുമാരന് മനസ്സമാധാനം ലഭിച്ചില്ല. ആകയാൽ മനസ്സിലെ ദുഃഖഭാരം വിലപിച്ചു തീർക്കാൻ അവൻ ആഗ്രഹിച്ചു. അതിനാൽ ആശ്രമത്തിൽ പ്രവേശിച്ച ഋഷിപുത്രൻ സ്വപിതാവിനെ ആ അവസ്ഥയിൽ ദർശിച്ച് ദുഃഖഭാരം ലഘൂകരിക്കാനായി അത്യുച്ചത്തിൽ വിലപിച്ചു. എന്നാൽ അത് വളരെ താമസിച്ചു പോയിരുന്നു. ആകയാൽ അരുതാത്തത് സംഭവിച്ചു പോയതിനെ കുറിച്ചോർത്ത് ഋഷി അത്യന്തം പശ്ചാത്തപിച്ചു. അപ്പോ അറിയാതെ അബദ്ധം പറ്റിപ്പോയി എന്ന് മനസ്സിലായപ്പോ വിഷമം കാരണമാണ് അച്ഛന്റെ അടുത്തേക്ക് തിരിച്ചു വന്നപ്പോ വീണ്ടും അച്ഛനെ ആ ഒരു പാമ്പ് കഴുത്തിലിട്ട് കിടക്കുന്ന ആ ഒരു അവസ്ഥ കണ്ടപ്പോ വിലപിച്ചത് തന്റെ പ്രകൃതിയാല ഒരു സന്തോഷം ഇല്ലാണ്ടായി, കുട്ടിക്ക് മനസ്സമാധാനം ഇല്ലാണ്ട് ആയതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ കരഞ്ഞത് എന്നിട്ട് അപ്പൊ അതിന് പറഞ്ഞുതരാണ്. സവ ആംഗിരസോ ബ്രഹ്മൻ ശ്രുത്വാ സുതവിലാപനം ഉന്മീല്യ ശനകൈർനേത്രേ ദൃഷ്ട്വാ ചാംസേ മൃതോരകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ ആംഗിരസോ ബ്രഹ്മൻ ശ്രുത്വാ സുതവിലാപനം ഉന്മീല്യ ശനകൈർനേത്രേ ദൃഷ്ട്വാ ചാംസേ മൃതോരകം. ഹരേ കൃഷ്ണ. സ അദ്ദേഹം വൈ കൂടി അങ്കിരസഹ അങ്കിരന്റെ കുലത്തിൽ ജാതനായ ഋഷി ബ്രഹ്മൻ ഹേ ശൗനക ശ്രവിച്ച് സുധ അദ്ദേഹത്തിന്റെ പുത്രൻ വിലാപനം ദുഃഖത്താൽ വിലപിച്ചു. ഉന്മീല്യ തുറന്ന് ശനകൈഹി ക്രമേണ നേത്രങ്ങളാൽ ദൃഷ്ട്വാ കണ്ട് അംസേ ചുമലിൽ മൃത ചത്ത ഉരകം പാമ്പ്. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സ്വപുത്രന്റെ അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, സ്വപുത്രന്റെ നിലവിളി കേട്ട് പതുക്കെ നയനങ്ങൾ തുറന്ന അങ്കീര മുനിയുടെ വംശജനായ ആ ഋഷി തന്റെ കണ്ടത്തിൽ ചുറ്റിവെച്ചിരിക്കുന്ന നിർജീവമായ സർപ്പത്തെ കണ്ടു. അപ്പോ
ആ മഹർഷി അപ്പോഴും മാത്രമാണ് കണ്ണു തുറന്നത് അല്ലെ. എപ്പോഴാണ് ശരിക്കും പരീക്ഷിത് മഹാരാജാവ് വെള്ളത്തിന് ചോദിച്ചു, ദാഹിക്കുമ്പോ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോ വെള്ളം കൊണ്ട് കൊടുത്തില്ല, അല്ലെങ്കിൽ മൈൻഡ് ചെയ്തില്ല മുനി. അപ്പോഴാണ് അദ്ദേഹത്തിന് ദേഷ്യം വന്ന് അടുത്തുണ്ടായ ഒരു ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടുകൊണ്ട് രാജാവ് അവിടുന്ന് പോയത്. അപ്പൊ തിരിച്ച് അവിടെ കുട്ടിയായിട്ടുള്ള ശൃംഗി അവിടെ എത്തി ഈ കാഴ്ച കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് കോപം വന്നതും. പിന്നെ ഈ ബ്രാഹ്മണ കുമാരൻ കണ്ട കാഴ്ചയല്ല അല്ലെ, പരീക്ഷിത് മഹാരാജാവാണ് അവിടെ വന്ന് അച്ഛന്റെ കഴുത്തിൽ പാമ്പിനെ ഇട്ടത് എന്നുള്ളത് കാഴ്ച കുട്ടി കണ്ടിട്ടില്ല. പക്ഷേ ഒരു ബ്രാഹ്മണനായതുകൊണ്ട് തന്നെ അവർക്കൊക്കെ എന്താ മനസ്സുകൊണ്ട് അത് കാണാൻ പറ്റും. അതായത് അത് അല്ലെങ്കിൽ ആ കുട്ടിക്ക് അത് ചെയ്യാൻ പറ്റില്ല. പരീക്ഷിത് മഹാരാജാവാണ് ചെയ്തെന്ന് ആ കുട്ടിക്ക് അല്ലാതെ നേരിട്ട് കണ്ടിട്ടല്ല ആ കുട്ടി ശപിച്ചത്, പക്ഷെ അദ്ദേഹമാണ് അത് ചെയ്തതെന്ന് മനസ്സിലായി തന്നെയാണ് ആ കുട്ടി അത് ചെയ്തത്. അപ്പൊ കഴിവുള്ള അല്ലെങ്കിൽ ജ്ഞാനമുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു ശൃംഗി. പക്ഷെ എങ്കിലും തന്റെ കൂട്ടുകാരോടൊപ്പം നിൽക്കുമ്പോ തന്റെ അതായത് ചെറിയ അഹങ്കാരം ആ കുട്ടിയിൽ വന്നുപോയി. ആ കഴിവ് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയാണ് ആ കുട്ടി തെറ്റായ ഒരു ശാപം പരീക്ഷിത് മഹാരാജാവിന് കൊടുത്തത്. അപ്പൊ ഇപ്പൊ തിരിച്ചു വന്ന് മകൻ നിലവിളിക്കുന്നത് കണ്ടപ്പോ ഒരു കുറ്റബോധം കൊണ്ടാണ് ആ കുട്ടി നിലവിളിച്ചത് അല്ലെ. അങ്ങനെ കുറ്റബോധത്തോടു കൂടി ആ കുട്ടിയുടെ നിലവിളി കേട്ടപ്പോഴാണ് ശമീക മഹർഷി ആരാണെന്ന് പറയുന്നത്? അങ്കിര മുനിയുടെ വംശജനായിട്ടുള്ള ഋഷിയാണ് ശമീക മഹർഷി പറയുന്നു. അപ്പൊ അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുമ്പോഴാണ് തന്റെ കഴുത്തിലിരിക്കുന്ന ജീവനില്ലാത്ത സർപ്പത്തെ കണ്ടത്. വിസൃജ്യതം ച പപ്രച്ഛ വത്സ കസ്മാധിരോദിഷി കേന വാദേവകൃതം ഇത്യുക്തഃ ന്യവേദയത്. ഹരികൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിസൃജ്യതം ച പപ്രച്ഛ വത്സ കസ്മാധിരോദിഷി കേന വാദേവകൃതം ഇത്യുക്തഃ ന്യവേദയത്. കൃഷ്ണ. വിസൃജ്യ പുറപ്പെടുവിച്ചു, തം അദച്ഛ പപ്രച്ഛ ചോദിച്ചു, വത്സ എന്റെ പ്രിയപുത്ര, തസ്മാത് എന്തിന്, ഹി നിശ്ചയമായും, രോഗിസി വിലപിക്കുന്നു, കേന ആരാ, വ അല്ലാത്ത പക്ഷം, തേ അവർ അപകൃതം രാഷ്ട്രത്തോടെ പെരുമാറി, ഇതി അപ്രകാരം, ഉക്തഃ ആരായികയാൽ, സ ബാലൻ ന്യവേദയത് എല്ലാം അറിയിച്ചു. വർദ്ധനം ഭാഗമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. നിർജീവമായ ആ സർപ്പത്തെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ ശേഷം വിലപിച്ചു കൊണ്ടിരുന്ന പുത്രനോട് ആരെങ്കിലും ഉപദ്രവിച്ചുവോ എന്ന് ആരാഞ്ഞ ഋഷിയോട് താൻ സംഭവിച്ചതൊക്കെയും സവിസ്തരം ധരിപ്പിച്ചു. അവൻ സംഭവിച്ചതൊക്കെയും സവിസ്തരം ധരിപ്പിച്ചു. അപ്പോ ശരിക്കും ഋഷിക്ക് ഒന്നും സംഭവിച്ചില്ല അല്ലെ. അദ്ദേഹം ആ ചത്ത പാമ്പിനെ കണ്ടു, അത് എടുത്ത് കളഞ്ഞിട്ട് കുട്ടിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് നീ ഇത്ര വിലപിക്കുന്നത്, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്, എന്തിനാണ്, നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചുവോ എന്ന് ചോദിച്ചപ്പോ ആ കുട്ടി നടന്നതൊക്കെ ശമീക മഹർഷിയോട് പറയാണ്. നവർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് സ്വന്തം കണ്ടത്തിൽ നിർജീവമായ സർപ്പത്തെ ചുറ്റിവെച്ചത് ഋഷി അത്ര ഗൗരവമായി എടുത്തില്ല. അദ്ദേഹം അതിനെ ദൂരേക്ക് എടുത്തെറിഞ്ഞു. യഥാർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ പ്രവൃത്തി അത്ര ഗൗരവമുള്ളതായിരുന്നില്ല. എന്നാൽ മൂഢനും അവിവേകിയുമായ ബ്രാഹ്മണപുത്രൻ അതിനെ ഗൗരവമായി എടുക്കുകയും കലിയുടെ മായിക പ്രഭാവത്തിൽ അകപ്പെട്ട് വീണ്ടും വിചാരമില്ലാതെ രാജാവിനെ ശപിക്കുകയും ചെയ്തു. അത് ചരിത്രത്തിലെ കൃതാർത്ഥമായൊരു അധ്യായത്തിന് അന്ത്യം കുറിച്ചു. അപ്പോ ബ്രാഹ്മണരാണ് ഈ സമൂഹത്തിന്റെ എന്താണ് നെടും തൂണ് അല്ലെങ്കിൽ നട്ടെല്ല് എന്നൊക്കെ പറയാം അല്ലെ. അവരാണ് ഈ സമൂഹത്തെ മുഴുവനും, അതായത് ക്ഷത്രിയരെയും വൈശ്യരെയും ശൂദ്രരെയും എല്ലാവരെയും ഭഗവത് ധാമത്തിലേക്ക് ഉയർത്തത്തക്ക രീതിയിലാണ് ബ്രാഹ്മണരുടെ പൊസിഷൻ ഇരിക്കുന്നത്. അപ്പോ ആ ബ്രാഹ്മണരുടെ കുലത്തിനാണ് എന്ത് നാശം സംഭവിച്ചിരിക്കുന്നത്? സർവനാശം അല്ലെ, അധപതനം ഉണ്ടായിട്ടുള്ളത് ബ്രാഹ്മണ കുലത്തിനാണ്. ആ ബ്രാഹ്മണ കുലം നശിച്ചത് കൊണ്ട് തന്നെ ബാക്കി എല്ലാവർക്കും ബൈ ഡീഫോൾട്ട് ആയിട്ട് അധപതനം ഉണ്ടായി. കാരണം എന്താണ്, മൂന്നായം വളഞ്ഞ 64 വളയെന്ന് പറഞ്ഞതുപോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ് ബ്രാഹ്മണർ. ഈ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും ധരിക്കത്തക്ക രീതിയിൽ, എല്ലാവരെയും നേർവഴിക്ക് നയിക്കത്തക്ക രീതിയിലാണ് ഭഗവാൻ ബ്രാഹ്മണരെ വെച്ചിരിക്കുന്നത്. ഭഗവാനെ വിളിക്കുന്നത് തന്നെ എന്താണ്? നമോ ബ്രാഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായ അല്ലെ. ഭഗവാൻ ബ്രാഹ്മണരെ സംരക്ഷിക്കുന്നവരാണ്. അപ്പോ അങ്ങനെയുള്ള ബ്രാഹ്മണർക്കാണ് അധപതനം ആ ഒരു സമയം മുതൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോ വീണ്ടും വിചാരമില്ലാതെ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. ശരിക്കും ശമീക മഹർഷി എന്താണ് അതിനൊരു ഇമ്പോർട്ടൻസും കൊടുത്തിട്ടില്ല. കാരണം കഴുത്തിലിട്ടിരിക്കുന്നത് ജീവനുള്ള സർപ്പത്തെ അല്ല അല്ലെ,
ചത്തുപോയൊരു സർപ്പത്തെയാണ്. അത് എടുത്തു കളഞ്ഞോണ്ടാണ് കുട്ടിയോട് ചോദിക്കുന്നത്, നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ, എന്ത് പറ്റി എന്ന് കുട്ടിയോട് ചോദിക്കുന്നത്. അപ്പൊ ആ കുട്ടി വീണ്ടും വിചാരമില്ലാതെ ചെയ്ത ഒരു പ്രവൃത്തി ഇവിടെ എന്താ പറയുന്നത്, ചരിത്രത്തിലെ കൃതാർത്ഥമായ ഒരു അധ്യായത്തിന് അന്ത്യം കുറിച്ചു. അതുവരെ ഈ സമൂഹത്തിലുള്ള ആ ഒരു നന്മ എന്ന് പറയുന്നത് ആ നിമിഷം മുതലാണ് ഇല്ലാണ്ടായത്. ശരിക്കും പറഞ്ഞാൽ കലി അപ്പൊ തൊട്ടാണ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. നിശമ്യ സപ്തമദർഹം നരേന്ദ്രം സബ്രാഹ്മണോ നാത്മജമഭ്യനന്ദൻ അഹോ ബദാംഹോ മഹദദ്യ തകൃതം അൽപീയസി ദ്രോഹ ഉരുർദമോധൃതഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശമ്യ സപ്തമദർഹം നരേന്ദ്രം ബ്രാഹ്മണോ നാത്മജമഭ്യനന്ദ അൽപീയസി ദ്രോഹ ഉരുർദമോധൃതഃ. ക്ഷമ്യ ശ്രവിച്ച ശേഷം, ശബ്ദം ശപിച്ചു, അതതർഹം ഒരിക്കലും ദണ്ഡനാർഹമല്ലാത്ത നര ഇന്ദ്രം നരന്മാരിൽ ഉത്തമനായ രാജാവിനെ, സ അത് ബ്രാഹ്മണർഷി ന ഇല്ല ആത്മജം അദ്ദേഹത്തിന്റെ സ്വന്തം പുത്രൻ അഭ്യനന്ദ പ്രശംസിച്ചു. അഹോ ഓ കഷ്ടം, വധ മഹാഭാഗ്യ വിപര്യം അംഭഃ പാപങ്ങൾ മഹത്തായ അദ്യ ഇന്ന് തേ അങ്ങ് സ്വയം കൃതം നിർവഹിച്ചു. അൽപീയസി അപ്രധാനമായ ദ്രോഹേ അപരാധം ഒരു അത്യന്തം ഘോരമായ ദമഹ ശിക്ഷ ധൃത നൽകി. വർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. നരന്മാരിൽ സർവശ്രേഷ്ഠനും ഉത്തമ രാജാവുമാകിയാൽ ഒരിക്കലും അപരാധി എന്ന് വിധിക്കപ്പെടാനാകാത്ത പരീക്ഷിത് മഹാരാജാവ് സ്വപുത്രനിൽ നിന്നും ശാപഗ്രസ്തനായി എന്ന് തന്റെ പുത്രനിൽ നിന്നും ശ്രവിച്ച ശമീക ഋഷി അവനെ പ്രശംസിച്ചില്ലെന്നു മാത്രമല്ല, പ്രത്യുത ഇപ്രകാരം പശ്ചാത്തപിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അയ്യോ കഷ്ടം, എത്ര ഘോരമായ അപരാധമാണ് എന്റെ പുത്രൻ ചെയ്തിരിക്കുന്നത്. നിസ്സാരമായ ഒരു തെറ്റിന് അവൻ കടുത്ത ശിക്ഷയാണ് നൽകിയത്. ഓ ശമീക മഹർഷി ശരിക്കും ആധ്യാത്മിക പുരോഗതിയുള്ള ഒരു ആചാര്യനായിരുന്നു അല്ലെ. ഇത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അതായത് ഒരു ചത്ത പാമ്പിനെയാണ് കഴുത്തിലിട്ടത്. അത് ഒരു വളരെ നിസ്സാരമായ ഒരു തെറ്റാണ്. അപ്പൊ അതിന് ഇത്രയും വലിയൊരു ശിക്ഷ, അതായത് ഒരാഴ്ചക്കുള്ളിൽ തക്ഷകനാൽ ദംശിച്ച് മരണപ്പെടും എന്നാണ് ശൃംഗി ശപിച്ചിരിക്കുന്നത്. അത് എത്ര വലിയ അപരാധമാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഒരിക്കലും ആ കുട്ടിയെ പ്രശംസിക്കുകയല്ല ചെയ്തത്. തന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ ഇട്ടത് കൊണ്ടാണ് ആ കുട്ടി ചെയ്തത് അല്ലെ. അപ്പൊ എനിക്ക് വേണ്ടി എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നല്ല മഹർഷി പറഞ്ഞത്. പകരം എന്താ പറഞ്ഞത്, അയ്യോ കഷ്ടം, എത്ര ഘോരമായ അപരാധമാണ് എന്റെ പുത്രൻ ചെയ്തിരിക്കുന്നത്. ാരമായൊരു തെറ്റിന് കടുത്ത ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, നരന്മാരിൽ സർവശ്രേഷ്ഠനും ഉത്തമ രാജാവുമാകിയാൽ ഒരിക്കലും അപരാധിയാണെന്ന് വിധിക്കപ്പെടാനാകാത്ത വ്യക്തിയാണ് പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നായിരുന്നു. പക്ഷെ കുട്ടിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത് ഒരു വലിയ അപരാധമാണെന്ന് പറയുകയാണ് ശമീക മഹർഷി. ഭക്തിവേദാന്ത സ്വാമി പ്രഭാതിച്ചേ. രാജാവ് നരന്മാരിൽ സർവശ്രേഷ്ഠനാകുന്നു. അദ്ദേഹം ഭഗവാന്റെ പ്രതിനിധിയാകുന്നു. ആകയാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തിയും ദണ്ഡനാർഹമല്ല. അന്യഥ രാജാവ് അപരാധം പ്രവർത്തിക്കുകയില്ല. രാജാവിന് അപരാധിയായ ഒരു ബ്രാഹ്മണ പുത്രനെ തൂക്കിലേറ്റാൻ വിധിക്കാം. എന്നാൽ ബ്രാഹ്മണനെ വധിക്കുന്നതിനാൽ അദ്ദേഹം അപരാധിയായിരുന്നില്ല. രാജാവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരിക്കലും ദണ്ഡനാർഹനല്ല. ചികിത്സയിൽ ഉണ്ടായേക്കാവുന്ന പിഴവ് മൂലം ഒരു രോഗി ചിലപ്പോൾ ഡോക്ടറുടെ കൈകളാൽ മരണപ്പെട്ടേക്കാം. എന്നാൽ അതിന് ഡോക്ടറെ കുറ്റവാളി എന്ന് വിധിച്ച് മരണശിക്ഷയ്ക്ക് വിധിക്കരുത്. അങ്ങനെയാണെന്നിരിക്കെ ശ്രേഷ്ഠനും നല്ലവനും ഉത്തമ രാജാവുമായ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ടോ? വൈദിക സമ്പ്രദായത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിൽ രാജാവിന് ഒരു രാജർഷിയായി അഥവാ മഹാഋഷിയായി ഋഷിയായി തീരുന്നതിനുള്ള പരിശീലനം സിദ്ധിച്ചിരുന്നു. ഒരു രാജാവിന്റെ സദ്ഭരണത്തിന് കീഴിൽ മാത്രമേ പ്രജകൾക്ക് ഭയം കൂടാതെ സമാധാനമായി ജീവിക്കാൻ കഴിയുകയുള്ളൂ. രാജർഷികൾ അത്യന്തം നീതിപൂർവവും സുഭഗവുമായി രാജ്യഭരണം നിർവഹിച്ചു പോന്നിരുന്നു. ആകയാൽ പ്രജകൾ എല്ലാവരും അവരെ ഈശ്വരനെ പോലെ ആരാധിച്ചിരുന്നു. വേദാനുശാസനമാണത് രാജാവിനെ നരേന്ദ്രൻ അഥവാ നരന്മാരിൽ സർവശ്രേഷ്ഠൻ എന്ന്
അഭിസംബോധന ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് അവിവേകിയും അനുഭവജ്ഞാനമില്ലാത്തവനും അഹങ്കാര ഗർഭുള്ളവനുമായ ഒരു ബ്രാഹ്മണ പുത്രനെ, ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണന്റെ എല്ലാ അധികാര ശക്തികളും സ്വായത്തമാക്കിയവനെങ്കിൽ തന്നെയും പരീക്ഷത്തിനെ പോലൊരു മഹാരാജാവിനെ ദണ്ഡനാർഹനാണെന്ന് വിധിക്കാൻ കഴിയുക? ഇതാണ് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം. ഇതാണ്, അതായത് ആ കുട്ടി ശൃംഗി എന്ന് പറയുന്നത് ഇവിടെ എന്താ പറയുന്നത്? അവിവേകിയും അനുഭവജ്ഞാനം ഇല്ലാത്തവനും അഹങ്കാര ഗർഭുള്ളവനുമായിരുന്നു. അവിവേകിയായിരുന്നു, വിവേക ബുദ്ധി കുട്ടിക്കില്ല, അനുഭവജ്ഞാനമില്ല, കാരണം ചെറിയ കുട്ടിയാണ്, അഹങ്കാരം ഉണ്ടായിരുന്നു, ഞാൻ ബ്രാഹ്മണ കുമാരനാണ് എന്ന്. പക്ഷെ ആ കുട്ടിയുടെ പ്രത്യേകത എന്തായിരുന്നു? ഒരു ബ്രാഹ്മണ പുത്രനെ, ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണന്റെ എല്ലാ അധികാര ശക്തികളും സ്വായത്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ബ്രാഹ്മണന്റെ ശക്തികളൊക്കെ ആ കുട്ടി സ്വായത്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടിക്ക് എന്ത് കുറവുകൾ ഉണ്ടായിരുന്നു? ആ കുട്ടി അവിവേകിയായിരുന്നു, അനുഭവജ്ഞാനം ഇല്ലാത്തവനായിരുന്നു, അഹങ്കാരമുള്ളവനുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുട്ടിക്ക് എങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവിനെ പോലെയുള്ള ഒരു മഹാരാജാവിനെ ദണ്ഡനാർഹനാണെന്ന് വിധിക്കാൻ കഴിയുക? ശമീക ഋഷി വിവേകിയും അനുഭവജ്ഞാനവുമുള്ള ഒരു ഉത്തമ ബ്രാഹ്മണനാകിയാൽ അദ്ദേഹം അപരാധിയായ സ്വപുത്രന്റെ ചെയ്തികളെ അംഗീകരിച്ചില്ല. തന്റെ പുത്രൻ പ്രവർത്തിച്ചതിനെ കുറിച്ചോർത്ത് അദ്ദേഹം പശ്ചാത്താപ വിവശനായി വിലപിച്ചു. സാമാന്യ നിയമം അനുസരിച്ച് രാജാവ് എല്ലാ ശാപങ്ങൾക്കും അതീതനാണെന്നിരിക്കെ പരീക്ഷത്തിനെ പോലെ ഉത്തമ രാജാവിന്റെ കാര്യം പറയാനുണ്ടോ? രാജാവ് ചെയ്ത തെറ്റ് അത്യന്തം നിസ്സാരമായിരുന്നു. അതിന് അദ്ദേഹത്തിന് മരണശിക്ഷ വിധിച്ചത് ശൃംഗിയെ സംബന്ധിച്ച് തീർച്ചയായും ഘോര അപരാധമായിരുന്നു. ആകയാൽ സംഭവിച്ചതിനൊക്കെയും ശമീക ഋഷി അത്യന്തം പശ്ചാത്തപിച്ചു. അതായത് ഒരു രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കീഴിലാണ് എല്ലാവരും വരുന്നത് അല്ലെ? അങ്ങനെ അദ്ദേഹത്തിന് ഒരു ചെറിയ അബദ്ധം പറ്റിയാല് അത് നമ്മൾ ഗൗനിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അതിന് ഇത്രയും വലിയൊരു ശാപം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് പറയുന്നത്, ഒരു വിഷഗ്വരൻ അല്ലെങ്കിൽ ഒരു ഡോക്ടർ, അദ്ദേഹം സംരക്ഷിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടിട്ടുള്ള ആളാണ് അല്ലെ, നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ഒരു കയ്യബദ്ധം പറ്റിയ ഒരു രോഗി മരിച്ചാൽ പോലും ഒരിക്കലും ആ ഡോക്ടറിന് മരണശിക്ഷയൊന്നും കൊടുക്കില്ല. അതുപോലെ ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവിന് മരണശിക്ഷയാണ് കൊടുക്കുന്നത്. എന്തിന്റെ ബേസില്? ഒരു ചത്ത പാമ്പിനെയാണ് ഋഷിയുടെ കഴുത്തിലിട്ടത്. അപ്പൊ അതൊരിക്കലും എന്താണ് ശരിയായ ഒരു സ്ഥിതിയല്ല. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ അത്രയും വലിയൊരു തെറ്റാണ് തന്റെ മകന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചതെന്ന് പക്ഷെ ശമീക ഋഷിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം അദ്ദേഹം വിവേകിയും അനുഭവജ്ഞാനവുമുള്ള ഒരു ഉത്തമ ബ്രാഹ്മണനായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ മകന്റെ തെറ്റിനെ അദ്ദേഹം ഒരിക്കലും ന്യായീകരിച്ചില്ല. അദ്ദേഹം അത് വളരെ വലിയൊരു തെറ്റായി പശ്ചാത്തപിക്കുകയാണ് ഉണ്ടായതെന്ന് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्व श्री कृष्णार्पणमस्तु। हरे कृष्ण। हरे कृष्णा माता जी।